എങ്ങനെയൊക്കെ കലാ പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയും എന്നുള്ള കാര്യം കൂടി, അതിന്റെ എന്തെല്ലാം പരിപാടികളുണ്ടോ അതിന്റെ ഉദ്ഘാടനം അടുത്തതായി മറ്റേ പാലം NSS സ്കൂളിൽ വെച്ച് ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം നമ്മുടെ ജില്ലാ MP ശ്രീകണ്ഠൻ അവർക്ക് ഉദ്ഘാടനം ചെയ്തു. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആഘോഷങ്ങൾ നടക്കുന്നത് പാലക്കാട് ജില്ലയിൽ. പടിഞ്ഞാററ്റത്തു നിന്നും തുടങ്ങുന്ന പൂരങ്ങൾ, ഇവിടെ വള്ളുവനാടിൻ്റെ മേഖലയിലൊക്കെ പൂരങ്ങൾ, ഇവിടെ നിന്ന് അങ്ങോട്ട് വന്ന വേലകൾ, അങ്ങോട്ട് കുറച്ചും കൂടെ പോയ കുമ്മാട്ടി, പൊങ്ങൻപട, അതുപോലെ തന്നെ നെമ്മാറ വല്ലങ്ങി വേല വരെ എത്തി നിൽക്കുന്നു. എത്ര നൂറുകണക്കിന് ആഘോഷങ്ങളാണ് ഭക്തരുടെ, അതുപോലെ ഇതുപോലെ സംഘടനകളുമായി ബന്ധപ്പെട്ടും അവിടെ പെരുന്നാൾ ആഘോഷങ്ങളും ആദ്യം. സത്യത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷം നടക്കുന്ന ഒരു ജില്ല. ഇതുമായി ബന്ധപ്പെട്ട് കുറേ ഐതിഹ്യങ്ങളുണ്ട്. ഞാൻ നിങ്ങൾ പഴയ തലമുറപ്പെട്ടവരോടൊന്നും പറയേണ്ട കാര്യം, നമുക്ക് കൂടുതൽ സൗഹൃദവും സ്നേഹവും ആത്മാർത്ഥതയൊക്കെയുള്ള ജനങ്ങളാണ്. ഇതിൻ്റെ കാരണം കൂടുതൽ ഒരു കാർഷിക ജില്ലയാണ് പാലക്കാട്. കൃഷിയുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട പെരുന്നാൾ. ഇപ്പോൾ കാർഷിക വൃത്തിയുടെ ഇടവേളകളിൽ പ്രത്യേകിച്ച് ചില ചില സമയങ്ങളുണ്ട്. ആ സമയത്ത് ഇതുപോലെ ഓണത്തിൻ്റെയും വിഷുവിൻ്റെയും ആഘോഷം കൂടാതെ ഇതുപോലുള്ള ആഘോഷങ്ങൾ, പൂരങ്ങൾ, വേലകൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ. കുർബാനത്തിന് ശേഷം ഒരു ആത്മനിർവൃതി കിട്ടും. ദൈവത്തിലേക്ക്, ഈശ്വര ചിന്തകളിലേക്ക് കടക്കുന്നത് പോലെ തന്നെ മനുഷ്യൻ മനുഷ്യനിലേക്ക് കൂടുതൽ അടുക്കുക, ആ സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ പങ്കിടുക, അതിലൂടെ ഒരു നന്മയുണ്ടാകും. ജോലിയിലേർപ്പെട്ടാൽ രാവും പകലും ഇല്ലാതെ ജോലി തരും. അപ്പം ആ ജോലി ഭാരമൊക്കെ കഴിഞ്ഞ് വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു സമയം വലിയൊരു ആഘോഷത്തിൻ്റെയാണ്. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന നാടിൽ ഉണ്ടാകുന്ന ഒരു സൗഹൃദമാണ് ഈ നാടിൻ്റെ, പ്രത്യേകിച്ച് ഗ്രാമീണ ജനതയുടെ നന്മ എന്ന് പറയുന്നത്. അപ്പം അത്രയും ആത്മാർത്ഥത നിറഞ്ഞ നിഷ്കളങ്കരായ ആളുകളുടെ നാട്. ഒരുപാട് പേര് ഈ ആഘോഷങ്ങളിൽ കാണാൻ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കലാപരിപാടികൾ അവതരിപ്പിക്കും. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലായിരിക്കും ഏറ്റവും കൂടുതൽ നാടൻ കലാരൂപങ്ങൾ ഈ ഉത്സവ കാലയളവിൽ വീടുകൾ സന്ദർശിച്ചും നാടൻ. അപ്പം എല്ലാ ആഘോഷങ്ങളും നാടിൻ്റെ നന്മ അടിസ്ഥാനപരമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടാണ്. എല്ലാവരും ദുഃഖങ്ങളൊക്കെ അകറ്റിക്കൊണ്ട് നമുക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മനുഷ്യ സമൂഹം ഒറ്റക്കെട്ടാണ് എന്നുള്ള സന്ദേശം ഇളമ്പിക്കൊണ്ട് നടക്കുന്ന ആഘോഷങ്ങളാണ്. നമ്മുടെ ഐക്യമാണ്, നമ്മുടെ സ്നേഹമാണ്, മറ്റുള്ളവരുള്ള ആദരവാണ്, അവരെല്ലാം അംഗീകരിക്കലാണ്. അങ്ങനെ വലിയ വലിയ അർത്ഥതലങ്ങളുള്ളതാണ് നമ്മുടെയൊക്കെ ഈ ആഘോഷം. വെറും ഒരു കലാപരിപാടി അല്ലെങ്കിൽ അവിടെ ഒത്തുകൂടുക മാത്രമല്ല, ചരിത്ര സ്മാരകങ്ങൾ ഏറെയുള്ള നമ്മുടെ നാടിന് അഭിമാനിക്കാനും ഏറെയുണ്ട്. ഒരുപാട് മുന്നേറാൻ നമുക്ക് അതുമൂലം കഴിഞ്ഞിട്ടുണ്ട്. സാഹിത്യമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ഒക്കെ ഉണ്ടായ വളർച്ച, അതുപോലെ തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന അനാചാരങ്ങൾ. ആ അനാചാരങ്ങളൊക്കെ അകറ്റിക്കൊണ്ട് മാറട്ടെ, നമ്മുടെ സ്നേഹവും സഹവർത്തിത്വവും സാഹോദര്യവും ഒക്കെ നിലനിൽക്കാൻ കൂടുതൽ ഊർജം പകരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രധാനമായിട്ടും ശ്രീ PTA പോലുള്ള, നരേന്ദ്രമോഹൻ പോലുള്ള നമ്മുടെ ആദരണീയരായ ഒരുപാട് വ്യക്തികൾ നമുക്ക് നാടിന് അഭിമാനകരമായിട്ടുണ്ട്. ജയരാജ് വാര്യെ കുറിച്ചൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. എന്നെക്കാളൊക്കെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് നിങ്ങൾക്കറിയും അദ്ദേഹത്തിൻ്റെ കലാപരിപാടികൾ കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കൊച്ചു കുട്ടികൾ മുതൽ ഏറ്റവും പ്രായം ചെന്നവർ വരെ മനസ്സറിഞ്ഞ് ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കാരിക്കച്ചർ വളരെ പ്രസിദ്ധമാണ്. ലോകത്തിൻ്റെ പല മേഖലയിലും ഞാൻ പലയിടത്തും പോകുമ്പോൾ അവിടേക്ക് വിശിഷ്ടാതിഥിയായിട്ട് വരുന്ന പ്രിയപ്പെട്ട ജയരാജ് വാര്യർ മലയാളികൾക്ക് എന്നും വളരെ അഭിമാനകരമായ ഒരുപാട് പ്രവർത്തനം നടത്തുന്ന ആളാണ്. നല്ല മനസ്സിനുടമയാണ്. ഒറ്റപ്പാലത്തേക്ക് അദ്ദേഹത്തെ ഈ കമ്മിറ്റിയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും പ്രത്യേകമായി സ്വാഗതം അറിയിക്കുകയാണ്. താങ്കൾ പ്രസംഗിച്ച പോരാ, ഒന്നാമത് ജയരാജ് വാര്യർ പ്രസംഗിക്കുന്നത് ഞാൻ എവിടെയും കേട്ടിട്ടില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലി, ആ സംഭാഷണം കേൾക്കാനാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ എല്ലാ ഭാവുകങ്ങളും ഞാൻ പ്രത്യേകമായിട്ട് നേരുകയാണ്. അതുപോലെ ഇവിടെ ബാലെ അവതരിപ്പിക്കുന്ന കലാസംഘം
ഇതെല്ലാം നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നു. അവര് ഒരുപാട് പ്രയാസം അനുഭവിച്ചു, ഒരുപാട് പ്രതിസന്ധികളെയൊക്കെ അഭിമുഖീകരിച്ചുമാണ് ഈ കഴിഞ്ഞ 2 വർഷക്കാലം അവരൊക്കെ കഴിഞ്ഞുകൂടി. സത്യത്തിൽ ഒരുപാട് കലാകാരന്മാർ അവരുടെയൊക്കെ അനുഭവങ്ങൾ വിവരിച്ചാൽ വളരെ ദയനീയമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പാവപ്പെട്ട കൊച്ചു കൊച്ചു കലാകാരന്മാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അവർക്കൊക്കെ വീണ്ടും അവസരം കിട്ടുകയാണ്. ഇപ്പൊ കോവിഡൊക്കെ മാറിയ അവസരത്തിൽ മാനവരാശിക്ക് ഗുണകരമായ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും കൂട്ടായിട്ട് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് മുഴുവൻ ലോകോ സമസ്തോ സുഖിനോ ഭവന്തു എന്നാണ്. നമ്മുടെ സ്വന്തം കാര്യം മാത്രമല്ല, നമ്മൾ ഈ നാട് നന്നാകട്ടെ, ലോകത്തുള്ള മാനവരാശിക്കൊക്കെ ഏറ്റവും നല്ല കാര്യങ്ങൾ ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ അവസരം തന്ന ദേശ കമ്മിറ്റിയുടെ ഭാരവാഹികളോട് പ്രത്യേകമായി നന്ദി പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ആദരണീയനായ PTയുടെ അനുവാദത്തോടുകൂടി നിർവഹിക്കുന്നതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ശ്രീ അജയൻ മുനിസിപ്പൽ ചെയർമാൻ ജാനകി ദേവി, കുഞ്ചൻ നമ്പ്യാരുടെ അവതാരം പുനർജനനമായ ജയരാജു വാര്യർ, വേദിയിലെ മറ്റ് വിശിഷ്ട വ്യക്തികളെ, ജനങ്ങളുമായി സംവദിക്കാനും നഗര മാതാവ്, മറ്റു വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവര്, ഞാനിവിടെ കൃത്യം 6:30 വന്നതാണ്. ഞാൻ നിങ്ങളുടെ ഈ കമ്മിറ്റിയുടെ രക്ഷാധികാരിയായിട്ടുള്ള ചിത്രേഷ് അദ്ദേഹത്തിൻ്റെ വീട്ടിലിരുന്ന് കാപ്പിയെ കുടിച്ച് തമാശ പറഞ്ഞിരിക്കുകയായിരുന്നു. പാലക്കാട് നിന്ന് വന്ന എൻ്റെ 2-3 സുഹൃത്തുക്കൾ, പങ്കൻ, പങ്കജാക്ഷൻ, പിന്നെ എൻ്റെ ദുബായിലുള്ള എൻ്റെ പരിപാടിക്ക് വിളിച്ച മധു, ഞങ്ങൾ വാട്ടർമെലൻ മധു എന്നാണ് പറയുക, മധു ആണ് ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ച്. മധുവിൻ്റെ പിറന്നതുപോലെ രാജിയാണ്. ഇവിടെ ഞാനൊരു 3-4 കൊല്ലങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ബിഫോർ ക്രൈസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്, ബിഫോർ കോവിഡ്, അത് BC 3-4 പ്രാവശ്യം വന്നിട്ടുണ്ട്. 20 കൊല്ലം മുമ്പൊരു എൻ്റെ തനിച്ചിട്ട് പ്രോഗ്രാം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആ വർഷം എനിക്ക് തോന്നുന്നത് 2018 മറ്റോ ആണ് എൻ്റെ പ്രോഗ്രാം ഉണ്ടായി. പിന്നെ അത് കൂടാതെ ഒരു മ്യൂസിക് പ്രോഗ്രാം ഇവിടെ കണ്ടക്ട് ചെയ്തിരുന്നു. പൊതുവെ എനിക്ക് ഒറ്റപ്പാലത്തോട് പണ്ടേ വലിയ ഇഷ്ടമാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒറ്റപ്പാലം ഭാഷ ശുദ്ധമായ മലയാള ഭാഷ, മലയാളത്തിൻ്റെ മഹാനായ എഴുത്ത്, ഇതെല്ലാം എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. പൊതുവെ പാലക്കാട് ജില്ലയാണ് ഏറ്റവും കൂടുതൽ ഉത്സവങ്ങൾ നടക്കുന്നതെന്ന് ബഹുമാനായി MP പറഞ്ഞു. ഞങ്ങൾ തൃശ്ശൂർക്കാരും ഒട്ടും മോശമല്ല, പൂരങ്ങളുടെ പൂരം അവിടെയാണ്. പക്ഷേ തൃശ്ശൂരും പാലക്കാടും എന്നും സഹോദരി സഹോദരന്മാരെ പോലെയോ അല്ലെങ്കിൽ ഇളമ്പി അനിയത്തിമാരെ പോലെയാണ്. തൃശ്ശൂരിലുള്ള എല്ലാ ആഘോഷങ്ങൾക്കും പാലക്കാട്ടുകൾ വരികയും പാലക്കാടുള്ള എല്ലാ ആഘോഷങ്ങളിലും ഞങ്ങൾ തൃശ്ശൂർക്കാർ പങ്കെടുപ്പിച്ചു. പൊതുവെ പൂരങ്ങളും വേലകളും ഒക്കെ കൊട്ടിക്കയറുന്നതും കൊട്ടിയിറങ്ങുന്നതും ഒക്കെ ഈ 2 ജില്ലകളിലാണ്. മഹാന്മാരായ കലാകാരന്മാർ, ഗജവീരന്മാർ എല്ലാം അണിനിരക്കുന്നു. ഒപ്പം കുതിരവേല. ഇന്നിപ്പോൾ ഞാൻ വളഞ്ഞ് മൂക്ക് പിടിച്ചിട്ടാണ് വന്നത്. ഇന്ന് ഊത്രാളിക്കാവ് പൂരമാണ്. ഊത്രാളിക്കാവ് പൂരം നടക്കുന്നതുകൊണ്ട് റോഡ് മുഴുവൻ ബ്ലോക്ക് ആയിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ വന്നത് ഹൈവേ വഴി വന്ന് വാണിയമ്പാറയിൽ നിന്ന് കയറി നമ്മുടെ എന്താണ് സ്ഥലത്തിൻ്റെ പേര്, പാലിൻ്റെ ശ്രീളനാട് വഴി കടന്ന് പഴയന്നൂർ വന്ന് ആ ദുർഘടം നിറഞ്ഞ ആ വഴിയിലൂടെ കടന്ന് അല്ലേ ഈ റോഡൊന്നും നന്ന എംപയർ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ് ദുബായിലേക്ക് നടക്കുന്നു, അതുപോലെ കിടക്കുന്നു, എത്ര മനോഹരം. അപ്പോൾ അങ്ങനെ കടന്നിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ ശ്രീകണ്ഠൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം. കാരണം അദ്ദേഹത്തിന് ഓർമ്മയുണ്ടെന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം കഴി സോറി റിസൾട്ട് വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ എൻ്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള പ്രതീക്ഷ നെന്മാറ, ആ നെന്മാറ വേല നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുന്നു. ഹായ് ഗായ്സ്, ഇത് നമ്മുടെ സുഹൃത്താണ്. ഞാൻ പറഞ്ഞു ശ്രീകണ്ഠൻ്റെ നമ്പർ പറയുന്നു. ലോകം മുഴുവനും അദ്ദേഹം ഒരു വലിയ ജനപ്രതിനിധിയായി അറിയപ്പെടട്ടെ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലത്തിൽ അദ്ദേഹത്തിന് പകരം വെക്കാൻ ആരുമില്ലാതാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതോടൊപ്പം തന്നെ ഇടതുപക്ഷക്കാരെ എനിക്കിഷ്ടം, അത് നമ്മുടെ ആൾക്കാരാണ്. എന്ന് വിചാരിച്ച് BJP എനിക്കിഷ്ടം, അതും നമ്മുടെ ആൾക്കാരാണ്. ഒരു കലാകാരനെ സംബന്ധിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് സൗഹൃദമാണ് കലാകാരന് അല്ലേ. അല്ലാതെ ജനജോലികളുടെ ഓ അയാൾ മറ്റതാണെന്ന് തോന്നുന്നു, അയാൾ ഇടതാണോ അയാൾ വലുതാണോ എന്നത്, ഞാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ബഹുമാനിക്കുന്ന ഒരാളാണ്, എല്ലാവർക്കും നന്മയും കണ്ടെത്തുന്ന ഒരാളാണ്. അപ്പോൾ
ആ പറളി മാങ്കുറിശ്ശി ഭാഗം വരെ. ജയരാജേട്ടാ എവിടെയാണ് പരിപാടി? ഒറ്റപ്പാലത്താണ് പരിപാടി കാണാറുണ്ട് കേട്ടോ ഓ എന്ന് പറയും. പക്ഷെ അതങ്ങ് കഴിഞ്ഞാൽ മങ്കര മാങ്കുറിശ്ശിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ടി വിയിൽ കണ്ടിട്ടുണ്ട് കേട്ടോ, പരിപാടികളൊക്കെ കാണാറുണ്ട് കേട്ടോ, നന്നായിട്ട് കേട്ടോ എന്ന് പറയുന്ന ഭാഷയും മാറും. ഒരേ ജില്ലയിൽ തന്നെ രണ്ട് ഭാഷ അല്ലേ, പാലക്കാട്ടുകാരുടെ ഓ എന്ന് പറയലും ഒറ്റപ്പാലത്തുകാരുടെ കേട്ടോ എന്ന് പറയലും ഒക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോ പാലക്കാട് ഭാഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ നമ്മുടെ പൂരത്തിന് പോകണം, നെന്മാറ വേലയ്ക്ക് പോകണം. നെന്മാറ വേലയ്ക്ക് പോകുമ്പോ എന്നോട് ഒരാള് പറഞ്ഞ് നെന്മാറ വേലയ്ക്ക് പേടുക്കെട്ടുന്ന സാധനം കുറയ്ക്ക പിന്നെ ചെവി കേൾക്കുകയില്ല ഓ എന്ന് പറയുന്ന പാലക്കാട്ടുകാർ. മണപ്പുള്ളിക്കാവിൽ ഇതുപോലെ ആദ്യമായിട്ട് ഈ കസേര ഇട്ടിട്ടൊക്കെ കലാപരിപാടി അവതരിപ്പിക്കാൻ തുടങ്ങിയത് മണപ്പുള്ളിക്കാവിലേക്കാണ്. മണപ്പുള്ളിക്കാവിൽ ഒരിക്കൽ പ്രോഗ്രാം കഴിഞ്ഞ് വേർത്ത് കുളിച്ച് ഞാൻ ഇറങ്ങി ഇറങ്ങുമ്പോൾ ഒരാൾ പറഞ്ഞു ജയരാജേട്ടേ ആട്ടുള്ള പരിപാടി കണ്ടിട്ട് ചിരിച്ച് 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 രണ്ട് തലയുണ്ടെങ്കിൽ ഒന്ന് ഒറ്റപ്പാലത്ത് പോയിട്ട് റെയിലിൽ വെച്ചിരുന്ന് ഓ എന്ന് എന്നേക്കാൾ നർമ്മത്തിൽ പറഞ്ഞു. അപ്പോ ഈ പ്രദേശങ്ങളിലെ ഞാൻ എല്ലായ്പ്പോഴും ഈ ഭാഷ ശ്രദ്ധിക്കും, കാരണം അതിലൂടെയാണ് മനുഷ്യനെ നമ്മൾ വേർതിരിച്ചത്. തിരുവനന്തപുരത്ത് എന്തരണ്ണാ അപ്പികള് വന്നല്ലേ എന്ന് പറയുന്ന തിരുവനന്തപുരത്തുകാരും, കൊല്ലത്തേക്ക് വരുമ്പോ എന്തുവാ വേറെ എന്ന് പറയുന്ന കൊല്ലത്തുകാരും, അതുപോലെ ഓ എന്നാ എന്നാ പരിപാടിയാണ് ഓ എന്ന സൗകര്യങ്ങളാണ് എന്ന് പറയുന്ന പത്തനംതിട്ടക്കാരും, ഓ ജയരാജ് വരെ എന്നാ കോപ്പാ എന്ന് പറയുന്ന കോട്ടയത്തുകാരും, തോണ്ട് പോകുന്ന ആമ്പട്ടിയുടെ പറയാ പെൺപട്ടി എന്ന് പറയുന്ന ആലപ്പുഴക്കാരും, ദേവൻ നിണ്ട് പതൂരി അനക്കറയാൻ പാള എന്ന് പറയുന്ന കണ്ണൂക്കാരും, ഓനാടെ പോയിട്ട് ആടത്തെ കളിയിട്ട് ഈടെ പോയി ഈടത്തെ കളിക്കിട്ടു എന്ന് പറഞ്ഞ കാസർഗോഡുകാരും ഒക്കെ കൂടി ചേർന്ന ഒരു വലിയ ഒരു ചെറുതാണ്. പക്ഷേ ഇതിനെയൊക്കെ കൂടുതൽ പട്ടികളെ തെരുവിലും ഞാൻ ഒരാഴ്ച കാലം ഒരാഴ്ചയിലെ 15 ദിവസക്കാലം എറണാകുളത്തുള്ള എൻ്റെ മകളുടെ വീട്ടിൽ പോയി താമസിച്ച് തിരിച്ചു വരുമ്പോൾ തൃശ്ശൂർ ജില്ലയിലുള്ള എല്ലാ പട്ടികളും എൻ്റെ വീടിനും പുറത്ത് സ്റ്റേറ്റ് സമ്മേളനം നടക്കും. എന്നെയൊക്കെ കണ്ടപ്പോൾ നാവ് പറഞ്ഞിട്ട് പട്ടികളെന്നെങ്കിലും വേമാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇന്നും 4 പേരാണ് കൊങ്ങയ്ക്ക് ചാടി പിടിച്ച് കടിച്ചു എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടോപ്പാങ്കിൾ വ്യൂവിൽ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നായ്ക്കളെക്കുറിച്ചും പട്ടികളെക്കുറിച്ചും ഈ വള്ളുവനാടിൻ്റെ മഹാകവിയായിട്ടുള്ള കവിയല്ല നമ്മുടെ പ്രജാ നമ്മുടെ എന്താ പറയുക പിതാമഹൻ കലക്കത്ത് ആചാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ കുഞ്ചൻ നമ്പ്യാർ, അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ഞാൻ നിൽക്കുന്നത്, എത്ര തരം പട്ടികളെ പറഞ്ഞിട്ടുള്ള പണ്ടണ്ണായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല പണ്ടിവൻ ഒരു കടിയാൽ ഒരു പുലിയെ കണ്ടിച്ചത് ഞാൻ കണ്ടറിയുന്നേൻ കേളണ്ണായും വീട്ടിൽ വരുമ്പോൾ കോളല്ലാതൊരു വീതി തുടങ്ങും വെള്ളൂവാവ എന്ന് വിളിച്ചാൽ തൊള്ള തുറന്നു വരുന്നത് കാണാം. എത്ര പട്ടികളെ പറ്റി എഴുതിയിരിക്കുന്നു. അദ്ദേഹവും പട്ടി കൊണ്ട് അന്ത്യം സംഭവിച്ചവരാണ് ആര് ആചാര്യൻ. ഇത് പറയാൻ കാരണം കലക്കത്ത് ആചാര്യൻ്റെ നാടായിട്ടുള്ള കിള്ളിക്കുറിശ്ശി മംഗലത്തിനടുത്തുള്ള ആ ക്ഷേത്രത്തിൽ ഈ നിങ്ങളുടെ ജനകത്തൊരു വേലയ്ക്ക് എൻ്റെ പരിപാടി ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കൊടി ഉയർത്തുമ്പോൾ അയ്യോ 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 എന്ന് കേൾക്കുന്നത് ഈ ജനകത്തിന് കൊടുക്കുന്നത്. അങ്ങനെയല്ലേ കൊടി ഉയർത്തുമ്പോൾ അയ്യോ എന്നാണ് പറയുന്നത്. അപ്പോൾ അയ്യോ എന്ന വാക്കിന് ഒരു കൊടി ഉയർത്തുന്നതിൻ്റെ വലിയൊരു ഉത്സവത്തിൻ്റെ ഭാഷ, അതും നമ്മുടെ മലയാളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ജനകത്തൊരു പൂരം തനിക്കൊത്തവണ്ണം എന്നും നമ്മൾ പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ഇത്രയും വലിയ അദ്ദേഹം പറഞ്ഞ പോലെ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ സ്നേഹിക്കുകയും അവർ തമ്മിൽ പരസ്പരം കൈമാറുകയും പങ്കിടുകയും ഒക്കെ ചെയ്യുന്ന ഒന്നാണ് നാട്ടിലെ ഉത്സവങ്ങൾ. അതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇതുപോലെ ഇപ്പം ഞാൻ പറയാം, ഞങ്ങൾ ഈ ഓഡിറ്റോറിയത്തിൽ വളരെ ലിമിറ്റഡ് ആയ ഒരു സ്ഥലത്ത് ഞങ്ങളെ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടല്ലോ. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ നിങ്ങളാണ് ഏറ്റവും സൗന്ദര്യമുള്ളത്. ഒരു വലിയ ഒരു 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 ക്യാൻവാസിൽ നോക്കുമ്പോൾ നിങ്ങളുടെ ഈ സുന്ദരങ്ങളായ മുഖങ്ങൾ തന്നെയാണ് ഉത്സവത്തിൻ്റെ ആദ്യത്തെ ഈ എന്താ പറയുക കൊടിയേറ്റം നടക്കുമ്പോൾ കാണുന്നത്. ഇത്രയും മനോഹരമായി ഈ പരിപാടി കണ്ട് ആസ്വദിക്കുന്ന നിങ്ങളുടെ മുഖങ്ങളിൽ കാണുന്ന ആഹ്ലാദം തന്നെയാണ് ഏറ്റവും വലിയ ഉത്സവം. ഒരിക്കൽ ഡോക്ടർ സുകുമാർ അഴീക്കോട് സാറിനോട് തൃശ്ശൂരിൽ വന്ന മുഖത്ത് നിന്നും അവരുടെ ആ മുഖമുണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ ആ മനുഷ്യരുടെ സന്തോഷം മുഖത്ത് പ്രതിഫലിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് എന്നാണ് അഴീക്കോട് മാഷ് പറഞ്ഞത്. കാരണം ഈ പൂരങ്ങളും ഉത്സവങ്ങളൊക്കെ ഉണ്ടാക്കിയത്
ഇതിനു വേണ്ടിയാണ് നമുക്ക് സന്തോഷിക്കാനാണ്. പിന്നെ മാത്രമല്ല, ഇങ്ങനെയൊക്കെ മനുഷ്യർ കൂടിയിരിക്കുമ്പോഴാണ് മനുഷ്യർക്കിടയിലുള്ള പരസ്പര സ്പർദ്ധകളും വിദ്വേഷങ്ങളും രാഷ്ട്രീയ ചേരിതിരിവുകളും മറ്റു തരത്തിലുള്ള ചിന്തകളും ഇല്ലാതായി നമ്മളെല്ലാവരും ഒരേ വേവ് ലെങ്തിൽ ഒരേ ഹൃദയതാളത്തിൽ അത് ക്രമീകരിക്കപ്പെട്ട് നമ്മളെല്ലാം മനുഷ്യരാകുന്നത് ഒരൊറ്റ താളമാകുന്നത് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ്. ഇങ്ങനെ ഇരിക്കാൻ ഭാഗ്യം കിട്ടലാണ്. ഇങ്ങനെ കസേരയിൽ അനേകം പേര് ഇരിക്കുന്നത് കാണുന്നത് തന്നെ കേരളത്തിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് മാത്രമല്ല, നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങൾ, ഇവിടെ നിന്നും പോകുന്ന കുതിരവേല, ഇന്നിപ്പോ ശ്രീകണ്ഠൻ പറയുന്നു ആനയും കുതിരയും ഒന്നിച്ചു പോകുന്ന ചെനക്കത്തൂര് ഈ തോട്ടക്കര ദേശത്തുനിന്നാണ്. ആനയും കുതിരയും ഇത് രണ്ടും നമ്മുടെ പന്തയങ്ങളാണ് അല്ലേ. ആനയും കുതിരയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ യുദ്ധത്തിനൊക്കെ പണ്ട് ഉപയോഗിച്ചത്. കുതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശക്തിയാണ്. ആന എന്ന് പറഞ്ഞാലോ, ആനയെ പോലെ ഇത്രയും ചന്തമുള്ള, ഇപ്പൊ മറ്റേ റോബോട്ടിക് ആനയൊക്കെ ഉണ്ടാവുമ്പോൾ ഇനി അതൊക്കെയോ എഴുന്നള്ളിക്കാന്നുണ്ട്. ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ആന അരങ്ങുന്ന ഒരു കാലാണ് വരാൻ പോകുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, റോബോട്ടിക് ആന കഴിഞ്ഞ മേളം ഇനിയിപ്പോ സിസ്റ്റത്തിൽ വെച്ചാൽ മതിയോ? പഞ്ചവാദ്യവും ചെണ്ടമേളൊക്കെ നല്ല പെർഫെക്റ്റ് സിസ്റ്റം അല്ലേ ഇരിക്കുന്നത്, അതിൽ വെച്ചാൽ മതിയോ? പക്ഷെ ആനയ്ക്ക് ആന വേണം, കുതിരയ്ക്ക് കുതിര വേണം, മാരാർക്ക് മാരാര് വേണം അല്ലേ, കൊട്ടാൻ ആള് വേണം, എല്ലാം വേണം. അപ്പൊ നമുക്ക് ആനയുടെ ഒരു പാട്ടുപാടി ഞാൻ കൂടുതലും സംസാരിക്കുന്നില്ല, കാരണം ഇവിടെ നടക്കാൻ പോകുന്ന അതിഗംഭീരമായിട്ടുള്ള ഒരു ബാലയാണ് അത്. ജയരാജുവാര്യരുടെ ഈ സംസാരത്തിൽ അത് ആസ്വദിക്കാൻ കഴിയാതെ വരരുത്. 10 മണിവരേക്ക് സമയമുണ്ടാവുള്ളൂ. ഇന്ന് നടക്കാൻ പോകുന്ന അതിഗംഭീരമായ ഒരു കാളി ചരിത്രവുമായി ബന്ധപ്പെട്ട ഒന്നാണ്. നമുക്കൊരു ആനയുടെ ഒരു പാട്ട് പാടിയിട്ട് മുഖാമുഖം നിന്നുകൊണ്ട് കണ്ടിട്ടുള്ള ഒരു ഭംഗി ഞാൻ വേറെ എവിടെ കണ്ടിട്ടില്ല. ഞാൻ ബ്രസീലിലും മറ്റിടത്തും അമേരിക്കയിലും ഒക്കെ ഒരുപാട് ഇവന്റ് കൊമ്പനെ ഞാൻ കണ്ടേ അമ്പല ഗോപുര നടയിലൊരാന, കൊമ്പനെ ഞാൻ കണ്ടേ മുമ്പ് മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ, മുമ്പ് മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ, മുമ്പിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ, മുമ്പിൽ തുമ്പ് തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ, കണ്ട മരത്തിൻ ചില്ലകളെല്ലാം ചീന്താൻ ബലമുണ്ടേ, കണ്ട മരത്തിൻ ചില്ലകളെല്ലാം ചീന്താൻ ബലമുണ്ടേ, വളഞ്ഞു നീണ്ടും വെളുത്തുകൂർത്തും വളർന്ന കൊമ്പുണ്ടേ, വളഞ്ഞു നീണ്ടും വെളുത്തുകൂർത്തും വളർന്ന കൊമ്പുണ്ടേ, വളരെ ചെറുതാം കണ്ണുകളുണ്ടേ വലിയൊരു വയറുണ്ടേ, വളരെ ചെറുതാം കണ്ണുകളുണ്ട് വലിയൊരു വയറുണ്ടേ, കറ്റത്തിലകം ചേമ്പിലമാതിരി കാതുകൾ രണ്ടുണ്ടേ, കറ്റത്തിലകം ചേമ്പിലമാതിരി കാതുകൾ രണ്ടുണ്ടേ, കാലുകളല്ല കറുത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ, കാലുകളല്ല കറുത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ, കറുത്ത നിറമാണുടലും കാലും കഴുത്തുമെന്നാലും, കറുത്ത നിറമാണുടലും കാലും കഴുത്തുമെന്നാലും, വെളുത്ത ഭസ്മക്കുറി പോൽ നെറ്റിയിൽ ഇത്തിരി പണ്ടുണ്ടേ, കാലിൽ തുടലകിലും ഒന്നുണ്ടേ വാലിളകുന്നുണ്ടേ, കാലിൽ തുടല് ചങ്ങല തുടലകിലും ഒന്നുണ്ടേ വാലിളകുന്നുണ്ടേ, ആനക്കൊമ്പനയാകപ്പാടെ കാണാനഴകുണ്ടേ, ആനക്കൊമ്പനയാകപ്പാടെ കാണാനഴകുണ്ടേ, അമ്പല ഗോപുര നടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ, മുമ്പ് മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ, അമ്പല ഗോപുര നടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ, മുമ്പ് മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ, കമ്പമെനിക്കുണ്ടേ, കമ്പമെനിക്കുണ്ടേ.